Halo guys, welcome back to my channel. It's me, Quarren. Quarren, apa nama lain nanti topik yang nanti sih? Ya, Indo kan Amerika WHO ini tuh pinmaran bohong tuh. Ada guys, tamade Amerika main funder itu lah, WHO ini main funder itu lah Amerika WHO ini tuh pinmaran. Indo kan ada nih nukah anjingil, tamade naatlem, semua rajin ngelom coronavirus കൂടി വന്ന ടൈമിലാണ് അമേരിക്ക പോലുള്ള നല്ല പല രാജ്യങ്ങളും വളരെ ഫിനാൻഷ്യൽ ആയിട്ട് WHO സപ്പോർട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും WHO എടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ വൈറസ് ഇത്രയും ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ആവുന്നത്, ഞങ്ങളവിടെ ലോക്ക്ഡൗൺ ചെയ്യണോ, എന്താണ് ചെയ്യേണ്ടത്, ഫുൾ സജഷനും കാര്യങ്ങളും WHO എടുത്ത് ചോദിക്കുമ്പോൾ അവർ ജസ്റ്റ് ഒരു മറുപടിയും പറയാതെ ജസ്റ്റ് നമ്മുടെ ചൈന ഗവൺമെന്റിനെയും ചൈനയെയും മാത്രം സപ്പോർട്ട് ചെയ്ത് അവരെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നിൽക്കുന്ന ഒരു സ്റ്റൈലാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ അവരുടെ അസംതൃപ്തി അന്നേ രേഖപ്പെടുത്തിയതാണ്. പക്ഷേ അപ്പോഴൊന്ന് WHO എന്താ പറയുക, ശരിക്കും പറയുക കഴിഞ്ഞാൽ നമ്മുടെ ചൈനയ്ക്ക് കൂലിപ്പണി എടുത്ത് നടന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്തായാലും ഞങ്ങൾ ഇത്രയധികം ഫിനാൻസ് ചെയ്തിട്ട് പോലും ഞങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ ഫിനാൻസ് ചെയ്തേക്കുന്നു, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും കൊറോണ വൈറസ് അതുപോലെ എന്തെങ്കിലും പാൻഡമിക് ഉണ്ടാകുമ്പോൾ ഞാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് രാജ്യത്തിന് മാത്രം, ഒരു രാജ്യത്തിന്, അതായത് ചൈന പോലുള്ള ഒരു രാജ്യത്തിന് മാത്രം ഉതിരി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർത്തും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകരാഷ്ട്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ തന്നെ അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ജൂലൈയിലെ ഇനി വരുന്ന ജൂലൈയില് എന്തായാലും അമേരിക്ക ഇതിൽ നിന്ന് പിന്മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇനി പിന്മാറാനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ എടുക്കും. അത് മാത്രമല്ല അമേരിക്ക പറഞ്ഞതോടുകൂടി മറ്റു രാജ്യങ്ങളും പിന്മാറാൻ ചാൻസസ് ഉണ്ടെന്നാണ് മറ്റുള്ള ആളുകളൊക്കെ പറയുന്നത്. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഫലമായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ അമേരിക്ക ഇത് പറഞ്ഞ കാരണമാണെന്ന് തോന്നുന്നുണ്ട്. WHO എന്തായാലും ചൈനയിലേക്ക് ഒരു റിസർച്ച് സംഘത്തിനെ അയക്കാൻ പോവാണെന്നാണ് പറയുന്നത്. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൊറോണ വൈറസിന്റെ ഒറിജിൻ എവിടെയാണ്, പല എന്താ പറയാ തിയറികൾ ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ലാബിൽ നിന്നാണ് ഈ വൈറസ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക വവ്വാലിൽ നിന്നാണ്, ഇതൊക്കെ കോൺസ്പിറസീസ് മാത്രമാണ്. ഇതുവരെ പ്രൂവ് ചെയ്യാൻ WHOക്കും മറ്റു രാജ്യങ്ങൾക്കും ഒന്നും സാധിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് WHO എന്തായാലും അവരുടെ കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് സ്റ്റേജിൽ എന്ന് പറഞ്ഞോണം ഈ വരുന്ന ലാസ്റ്റ് വീക്കോട് കൂടിയിട്ട് WHOന്റെ കുറച്ച് മെമ്പേഴ്സിനെ അങ്ങോട്ട് അയക്കും. അതിന് പുറമെ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും തന്നെ എല്ലാവരെയും കുറച്ച് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കുറച്ച് പേർ ആ സയൻസിസ്റ്റുമാരെ എടുത്ത് അങ്ങോട്ട് അയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും കൊറോണ വൈറസിന്റെ കാര്യങ്ങൾ ഇത് ഭയങ്കര ക്രിറ്റിക്കൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊരു എന്താ പറയാ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗത്തിന്റെ ഒരു റിസർച്ച് പ്രകാരം പറയുന്നത് ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ ഗതി അതോ ഗതിയാണ്. കാരണം വെച്ചാൽ ഇന്ത്യ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൊറോണ വൈറസിന്റെ കേസസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മെയിൻ കാരണം പറയുന്നത് പോപ്പുലേഷൻ ഡെൻസിറ്റി ആണ്. പോപ്പുലേഷൻ ഡെൻസിറ്റി കാരണം തന്നെ സ്പ്രെഡിംഗ് റേറ്റ് വളരെയധികം കൂടുതലാണെന്ന് ഇന്ത്യയിൽ പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് സ്റ്റാറ്റിസ്റ്റിക് പ്രകാരമുള്ള താരതമ്യം നടത്തിയിരിക്കുന്ന അമേരിക്കയായിട്ടാണ്. അമേരിക്കയിലെ ഇപ്പോൾ ഡെത്ത് റേറ്റ് എന്ന് പറയുന്നത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെർ ഡേ 60,000 ആൾക്കാരാണ് ഡെത്ത് റേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ അത് ഒരു മീഡിയ സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം നടത്തിയിട്ടുള്ള ഒരു റിസർച്ചിൽ അവർ ആവറേജ് ആണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ ഒരു 2020-2021, അതായത് 2020 ലാസ്റ്റ് 2021 സ്റ്റാർട്ടിങ് ആ ടൈം ആകുമ്പോൾ ഏകദേശം 200,000 ആളുകൾ ഒരു ദിവസം മരിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും എന്താ പറയുക ഒരുങ്ങിയിരിക്കുക, പിന്നെ ഹാൻഡ് വാഷ് ചെയ്യുക, മറ്റുള്ളത് എന്താ പറയുക ഒരു കാര്യങ്ങളിലും ആദ്യം കോമൺ ആയിട്ട് പുറത്തിറങ്ങാതിരിക്കുക, മാക്സിമം വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കുക. ഈ കൊല്ലത്തിൽ ഞാൻ പറയുന്ന പോലെ തന്നെ ജീവിക്കുക എന്നതാണ് നമ്മുടെ ഒരു ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇറ്റ്സ് മീ ക്വാറൽസ് സൈനിങ് ഓഫ്.